ഹായ് കൂട്ടുകാരെ, അസ്സലാമലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ മക്കളെല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി. കാണുമ്പോൾ ഒന്ന് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ രാവിലത്തെ കടി ഉണ്ടാക്കിയിട്ടില്ല. രാവിലെ എന്ന് വെച്ചാൽ രാവിലെ എല്ലാവരും കാലിച്ചായ കുടിച്ചിരുന്നു. പിന്നെ കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലാതെ ഇരുന്നപ്പോൾ കടി അപ്പം തന്നെ വേണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എളുപ്പം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ചായയും ബിസ്ക്കറ്റൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ഇന്ന് കറിയൊന്നും ഉണ്ടാക്കാതെ ഒരു മധുരമുള്ളൊരു കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അത് മതി എന്ന് തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കട്ടൻ ചായയൊക്കെ അങ്ങനത്തെ ഒരു കടി മതി എന്ന് തന്നെ. അപ്പോൾ നല്ല കഴിക്കാനുള്ള അടിപൊളി രുചിയായിട്ടുള്ള ഒരപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ വെള്ളം വെച്ചിരുന്നുണ്ട്. അപ്പോൾ വെള്ളം തിളച്ചപ്പോൾ പിന്നെ അരി ഒന്ന് കഴുകിയിട്ടാണ്. അപ്പോൾ മോളൊന്ന് നേരത്തെ തന്നെ നീച്ചിക്കണം കേട്ടോ. മോള് നേരത്തെ നീച്ചിട്ട് പിന്നെ അകത്തേന്നത് വരെ അവളിവിടെ അകത്ത് കളി ചെയ്യുന്നു. അപ്പോൾ ഞാൻ പുറത്തേക്കും കണ്ട് ഇറങ്ങുകയാണെന്ന് കണ്ടപ്പോൾ പിന്നെ ഓള് കസാല ഇട്ടിട്ട് അടുപ്പിൻ്റെ അടുത്ത് തന്നെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നീങ്ങിയിരിക്കാൻ ഞാൻ കുറേ ഓളെ പിടിച്ച് നീക്കിയിട്ടാ. അപ്പോൾ അവിടെ നിന്നൊന്നും പോണില്ല. അപ്പോൾ അവിടേക്ക് തന്നെ വന്നിരിക്കുക. അപ്പോൾ ഞാനിവിടെ കത്തിക്കാൻ വരുമ്പോൾ ഓൾക്ക് ഭയങ്കര ഇതാട്ടാ. അപ്പോൾ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഓൾക്ക് ഞാൻ എടുക്കാത്ത സമയത്തൊക്കെ ഓൾക്ക് ഇപ്പോൾ അതറിയില്ല. അപ്പോൾ അവിടെ വന്നിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഓൾക്ക് ഭയങ്കര ഇതാണ് അടുപ്പിൻ്റെ അടുത്തേക്കൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ് തെയ്യ തട്ട് വെച്ചിട്ട്. അപ്പോൾ ഇനി കടി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കാൽമത്തെ മുറിക്ക് ആക്കെന്നറിയാൻ കുറച്ച് വേദന കാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് ഇനി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുറത്തിറങ്ങുമ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ കവർ ഇട്ടിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഗ്യാസും തുറക്കട്ടെ. അപ്പോൾ ഗ്യാസ് ഞാൻ പൂട്ടിയിട്ടിരുന്നു. പൂട്ടിയിടാൻ കാരണം ഞാൻ അവിടെ രാവിലെ അവിടെ കത്തിക്കുമ്പോൾ ചായക്ക് കണ്ട് വന്നപ്പോൾ പിന്നെ വയറ് പിടിച്ച് വലിക്കുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഗ്യാസ് ചായ ഉണ്ടാക്കിക്കാണ്ട് പിന്നെ അവിടെ പൂട്ടിയിട്ടതാണ്. അപ്പോൾ ഗ്യാസ് കത്തിച്ചാണ്ട് ഇതാ ഈ ശർക്കര നുറുക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ 2 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കളറ് കുറഞ്ഞ ശർക്കരയാണ്. അപ്പോൾ നല്ല കളറുള്ളതാണെങ്കിൽ നമ്മളപ്പം ഒന്നും കൂടി നല്ല കളറ് വരും കേട്ടോ. അപ്പോൾ കളറ് കുറവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതീക്ക് ആട്ടപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആട്ടപ്പൊടി 1 കപ്പ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. അതിക്ക് 1/2 കപ്പ് റവയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വിരലിന്മ ഒരു മുറി ഉണ്ടായിരുന്നു, ചെറിയ കത്തി കെട്ടിയത്. അപ്പോൾ ഞാൻ കൈ ഇങ്ങനെ നേറിയപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കെട്ടിയതാണ് കേട്ടോ. പാത്രം കഴുകിയപ്പോൾ കൈ ഇങ്ങനെ നേറിയപ്പോൾ സൂപ്പൊക്കെ തട്ടുമ്പോഴേ അപ്പോൾ അങ്ങനെ കെട്ടിയതാണ്. ഞാൻ കേസറിൻ്റെ ഒരു കഷ്ണം കൊണ്ട് ഇങ്ങനെ കെട്ടിയതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു കോഴിമുട്ടയും പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഏലക്കാപ്പൊടി ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് എന്ന് വെച്ചാൽ ഇത് മധുരമുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് ഈ മധുരം ബാലൻസ് ചെയ്യാനുള്ള ഒരു ഉപ്പ് മാത്രമേ ചേർക്കാവൂ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്നുകൊണ്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഈ മുട്ട ഒന്ന് നന്നായിട്ട് വിസ്ക് വെച്ചിട്ടൊന്നും കണ്ട് മിക്സ് ചെയ്തതിന് ശേഷം വേണം ഈ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഈ ശർക്കരപ്പാനി ഇതാ ഞാൻ ഈ ഇളം ചൂടിലാട്ടോ ഒഴിച്ചു കൊടുക്കണം. നല്ല തിളച്ച പാട് ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ പൊടിയൊക്കെ ഉണ്ട് വെന്തിട്ട് കട്ട കുത്തും. നല്ല തിളച്ച പാട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പം ഞാനിവിടെ കടിക്കനുസരിച്ചിട്ടാട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. 4 മതി. അപ്പോൾ ഒരു 5 ഉണ്ടാക്കിയിരുന്നു കേട്ടോ. കാരണം അത്ര തന്നെ കഴിക്കുള്ളൂ കേട്ടോ. അത് അത്യാവശ്യം വലുപ്പമുള്ള ഒരപ്പം തന്നെയാണ് ആയത്. അപ്പോൾ ഇത് കൊണ്ട് റവ ഒക്കെ പുതിർന്ന് വന്നാൽ കുറച്ചും കൂടി മാവ് കൂടുതലാവും. അപ്പോൾ ഇതിലേക്ക് പൊടി കൂടുതലിനനുസരിച്ചിട്ട് അതിനുള്ള ഇത് കൂട്ടിയാൽ മതി കേട്ടോ. ശർക്കര കൂട്ടിയാൽ മതി. അപ്പോൾ ഈ ശർക്കര ഞാൻ ഇതിലേക്കുള്ള മധുരം പാകട്ടെ. അത്യാവശ്യം നല്ലൊരു മധുരം തന്നെയാണ്. നല്ല കൂടുതലില്ലേനു കേട്ടോ. കൂടുതൽ മധുരം ഇവിടെ ഇക്കാൾക്ക് പറ്റില്ല. അപ്പോൾ ഞാനൊരു പാകത്തിനുള്ള മധുരം തന്നെ കേട്ടോ ചേർക്കലുള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ല, കളറ് ഇത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷേ കളർ ഇങ്ങനെ ആയാലും അത്യാവശ്യം മധുരം ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കൈയായിട്ട് കുഴക്കുകയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഈ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ നല്ല കണ്ട് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല കണ്ട് അടിച്ചെടുക്കുക പറഞ്ഞാൽ ഈ കോഴിമുട്ടൊക്കെ ചേർത്താലോ. അപ്പോൾ ഇതായിട്ടും കണ്ട് നല്ല കണ്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഈ മാവൊക്കെ ഒന്നും കൂടി കണ്ട് സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അപ്പം പൊങ്ങി കിട്ടാനൊക്കെ നല്ലതാണ് ഈ കോഴിമുട്ടൊക്കെ ചേർത്താൽ. അതുകൊണ്ട് ഇത് കഴിക്കാനും നല്ല രുചി തന്നെയാണ് കേട്ടോ. മാവ് ഇതാ കുറച്ചും കണ്ട് ലൂസായിട്ട് നമ്മൾ ഈ ഓട്ടോടൻ്റെ മാവൊക്കെ ഉണ്ടല്ലോ അതുപോലെ കണ്ട് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചട്ടിയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മളെ വെള്ളപ്പത്തിൻ്റെ ചട്ടി ഉണ്ടല്ലോ അതാണ് വെച്ച് കൊടുത്തിട്ട്. അപ്പോൾ അതിക്ക് ഞാനിവിടെ 1 ടീസ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യാണെങ്കിലും വെളിച്ചെണ്ണ ആണെങ്കിലും ഒന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കൂടുതൽ എണ്ണ ഒന്നും വേണ്ട. 1 ടീസ്പൂൺ ഒഴിച്ച് കൊടുത്തങ്ങാണ്ട് നമുക്ക് ഒന്നും കണ്ട് ബ്രഷ് കൊണ്ട് ഒന്നും കണ്ട് തടവി കൊടുക്കുകയാണ് കേട്ടോ ചട്ടിക്ക്.
എന്നിട്ട് ഇതാ ഒരു തവി മാവ് ഒഴിച്ച് കൊടുക്കട്ടെ. നമുക്ക് ഓട്ടടക്കൊക്കെ ഒഴിക്കണം അതേപോലെ തന്നെ അതിനെക്കാട്ടിയും കുറച്ച് കൂടുതലായിട്ട് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങ കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ നെയ്യിലൊക്കെ വറുത്തിടുകയാണെങ്കിൽ ഇതിലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുത്താലും മതി. നമുക്ക് തേങ്ങ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു രുചി ഉണ്ടാവുകയും ചെയ്യും. എന്നാലും ഫോട്ടത്തിലൊക്കെ കാണാനും ഭംഗി ഉണ്ടാവുകയും ചെയ്യും. ഭംഗിൻ്റെ കൂടുതലായിട്ട് നമുക്ക് കഴിക്കണ രുചിയാണല്ലോ വേണ്ടത്. അപ്പോൾ കഴിക്കാൻ രുചി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഈ എള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഈ കറുത്ത എള്ളുണ്ടല്ലോ അതിട്ട് കൊടുത്തപ്പോൾ ഈ എള്ള് വറുത്ത് വെച്ചിട്ടുള്ള എള്ളാണ്. അപ്പോൾ കണ്ടില്ലേ നമുക്ക് ഓട്ടടൻ്റെ പോലെ നല്ല പൊങ്ങിയിട്ടുണ്ട്, ആരെടുത്തിട്ടുണ്ട്, നല്ല ഉഷാറായിട്ട് വന്നിക്കണം കേട്ടോ. അപ്പം ഇനി ഇതൊന്നും കണ്ട് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ കണ്ടില്ല ഇതിൻ്റെ കളറ് മാറിയിരിക്കണം, നല്ലൊരു ഗോൾഡൻ കളറായിരിക്കണം. അപ്പോൾ തീ ഇത് ഒഴിച്ചെടുക്കുമ്പോൾ അത്യാവശ്യം ചൂടുണ്ടായാലും ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം തീയൊക്കെ ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അപ്പം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. പിന്നെ ഇത് വേവാൻ അധികം ഒന്നും സമയം വേണ്ട കേട്ടോ. ഒരു 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അവിടെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ട് വെന്ത് കിട്ടും. പിന്നെ ഇതിങ്ങനെ മറിച്ചിടുമ്പോൾ നമ്മളെ തേങ്ങയൊക്കെ ഒന്ന് ആ എണ്ണൻ്റെ അത് തട്ടിയിട്ട് ഇങ്ങനെ ഉണ്ട് മുരിഞ്ഞ പോലാവും ചെയ്യും. ആ എള്ളൊക്കെ ഒന്ന് ഇങ്ങോട്ട് മുരിഞ്ഞ പോലാവും കേട്ടോ. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ തേങ്ങ വറക്കണം എന്നുണ്ടെങ്കിൽ വറക്കട്ടെ, അങ്ങനെ ഇട്ടാലും നല്ല രുചി തന്നെയാണ്. അപ്പോൾ കണ്ടില്ല, കാണുമ്പോൾ തന്നെ അറിയാലോ ഓട്ടോട്ട പോലെ കാണുന്നില്ലേ. അപ്പോൾ ഇത് നല്ല ആരെടുത്തിട്ട് നല്ല പൊള്ളച്ചുണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഉഷാറായി, എല്ലാവർക്കും നല്ല ഇഷ്ടമാവും ചെയ്തിരിക്കണം കേട്ടോ. അപ്പം ഞാനിതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. ഇതിലേക്ക് റവ കൂടുമ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഈ റവ കൂടുമ്പോൾ. അപ്പോൾ ആട്ടപ്പൊടി ആകുമ്പോഴും നല്ലത് തന്നെയല്ലേ. അപ്പോൾ അതൊക്കെ ഞാൻ ആട്ടപ്പൊടിയിലാണ് ഇതിങ്ങനെ ചേർത്ത് നോക്കിയത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു അപ്പം ചുട്ട് നോക്കിയാണ്. അപ്പോൾ അത് നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടോ. ഇപ്പോൾ കണ്ടില്ല, രണ്ടാമത്തും ഇതുപോലെ അതാ ഞാൻ ലേശം എണ്ണ ഒഴിച്ചുകൊണ്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ തീരെ തീയെ കൂട്ടി വെക്കരുത്. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വെച്ചിങ്ങാണ്ട് പിന്നെ നമ്മൾ ഉടുക്കലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതാവട്ടെ. അപ്പോൾ ഞാനിത് മറിച്ചിട്ടതിന് ശേഷം കുറച്ച് വൈകിട്ടത് എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ മോളും അവിടെ എന്തൊക്കെ എടുത്ത് റൂമിൽ കാട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുക്കാൻ പോയപ്പോഴത്തേന് കുറച്ച് വൈകിയിരുന്നു. അപ്പോൾ അതിൻ്റെ മുകൾ വശം അതാ കരിഞ്ഞിട്ടില്ല കേട്ടോ, എന്നാലും ചെറുതായിട്ടൊന്നും കണ്ട് കളർ മാറി. അപ്പോൾ കണ്ടില്ല, ഞാൻ ഇത്രയും പൊടി കൊണ്ട് ഇത്രയും അപ്പം ഉണ്ടാക്കിക്കണം കേട്ടോ. 5 എണ്ണം ഉണ്ടാക്കിയാണ്, ഒരേ വലുപ്പത്തിൽ തന്നെയാണ്. ഇത് അത്യാവശ്യം വലിയ വലുപ്പമുണ്ട് കേട്ടോ. അത് കഴിച്ചാൽ മതി ഒന്ന് കട്ടൻ ചായൻ്റെ കൂടെ. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഇത് കാണാനും നല്ല മൊഞ്ചുണ്ടാവും, പോലെ തന്നെ അത് കഴിക്കാനും നല്ല രുചി തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് കൂടുതൽ എണ്ണയിലൊന്നുമില്ലല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഓവറായിട്ടുള്ള മധുരമില്ല, ചെറിയ മധുരമൊക്കെ തന്നെയാണ്. ഇത് കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. വൈകുന്നേരം ചായക്കാണെങ്കിലും എപ്പോഴാണെങ്കിലും ഇത് കഴിക്കാൻ ശരണം. അപ്പോൾ അതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ ഞാൻ ഒരപ്പം ഇത് ചുട്ടപാട് ഇത് ചൂട് കൊടുക്കുക തന്നെ അതിങ്ങനെ മുറിച്ചപ്പോൾ പിന്നെ ഇങ്ങനെ അത് കഴിച്ചപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ തന്നെ ഞാൻ കഴിച്ച്. പിന്നെ ഓരൊക്കെ തിന്നപ്പോൾ ഒരു കഷ്ണം കൂടി ഉണ്ടായിരുന്നു, പിന്നെ അതും കഴിച്ചിട്ടോ. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ തോന്നി കുറച്ചും കൂടി ഉണ്ടാക്കാമെന്ന് ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതേന്ന്. അപ്പോൾ എല്ലാം ഉഷാറായിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെങ്കിലും കമൻറ്റ് ചെയ്യട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.